സൗണ്ട് ഓഫ് ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഓണം വീട്ടിലിരുന്ന് ആഘോഷിക്കാനാണ് ആരോഗ്യവകുപ്പ് നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. സദ്യയില്ലാത്ത ഓണമോ പായസമില്ലാത്തൊരു സദ്യയോ നമുക്ക് ഓർക്കാൻ വയ്യ. കേരളത്തിന്റെ തനതു പായസങ്ങളിൽ ചിലതും സദ്യയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് രണ്ട് തൊടുകറികളുമാണ് സൗണ്ട് ഓഫ് ലൈഫ് അവതരിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ തനതു ഫലമായ ചക്ക ഉപയോഗിച്ചൊരു പ്രഥമനാണ് സൗണ്ട് ഓഫ് ലൈഫ് ഇന്ന് കാഴ്ചവെക്കുന്നത്. ചക്ക പ്രഥമൻ ഉണ്ടാക്കാൻ ഇന്ന് നമ്മോടൊപ്പം ഉഷച്ചേച്ചിയുണ്ട്. ഇനി ഉഷച്ചേച്ചിയോട് ചോദിക്കാം നമുക്ക് എങ്ങനെയാണ് ഈ ചക്ക പ്രഥമൻ ഉണ്ടാക്കുന്നതെന്ന്. ചേച്ചി, എങ്ങനെയാണ് ചക്ക പ്രഥമൻ? ചക്ക, പഴുത്ത ചക്ക നമ്മളെടുത്ത് ചുള പറിച്ച് അതിൻ്റെ കുരും ചവണിയൊക്കെ കളഞ്ഞ് നുറുക്കി കുക്കറിൽ വേവിച്ചിട്ട് മിക്സിയിലിട്ടടിച്ച് ശർക്കര ഒഴിച്ച് നെയ്യും കൂട്ടി വരട്ടി വയ്ക്കുക. ഈ വരട്ടിയ ചക്കയെ തന്നെ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വിഭവങ്ങൾ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഒരു 3/4 കിലോ ഒരു ഇടത്തരം ചക്കയുടെ വരട്ടിയ ചക്കയാണ് ഇത്. അതിലൊരു 3 കപ്പ് ചക്ക വരട്ടിയതിൽ ഒരു 3/4 കിലോ ശർക്കര ഉരുക്കി വെച്ചിട്ട് ആ ശർക്കര വെള്ളവും ചക്ക വരട്ടിയതും കൂടി മിക്സിയിലിട്ട് അടിച്ചു വെച്ച പേസ്റ്റ് പോലെയാക്കിയതാണ് ഇത്. ചക്ക വരട്ടുമ്പോൾ നമ്മൾ ശർക്കര ചേർക്കില്ലേ? ഉവ്വ്. അതിപ്പോൾ പായസം ആവുമ്പോൾ നമുക്ക് മധുരം പോരായ വരും. അതുതന്നെയാണ് നമ്മൾ ശർക്കര വേറെ കൂട്ടണത്. ചക്ക സുലഭമായി കിട്ടുന്ന സമയത്ത് ഇങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാലത്തും നമുക്ക് പ്രഥമൻ ഉണ്ടാക്കാം. പിന്നെ ചക്ക അടയുണ്ടാക്കാം. എന്ത് വിഭവം വേണമെങ്കിലും ചക്ക കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ചക്ക വരട്ടിയത്. ഒരു ഇടത്തരം ചക്കയെന്ന് എത്ര കപ്പ് ചക്ക വരട്ടിയത് കിട്ടും? നമുക്കിപ്പോൾ ചക്ക വരട്ടിയത് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒരു 3/4 കിലോ കിട്ടും. അതിലൊരു 3 കപ്പ് കണക്കാക്കാം. ഇതിപ്പോൾ എത്ര കപ്പ് എടുത്തിട്ടുണ്ട് നമ്മൾ? ഇതിപ്പോൾ 3 കപ്പാണ്. നമ്മളിപ്പോൾ ഒരു ഇടത്തരം ചക്ക വരട്ടുമ്പോൾ ഏകദേശം എത്ര കിലോ ശർക്കര? അതിപ്പോൾ ഒരു കിലോ ശർക്കര നമ്മൾ കൂട്ടും. അതായത് ഇപ്പോൾ 1 കിലോ ശർക്കരയും 250 നെയ്യും കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെയ്യ് എത്രത്തോളം കൂട്ടി വരട്ടണോ അത്രത്തോളം നമുക്കത് ആ സാധനം കേടുവരാണ്ടിരിക്കും. എത്ര കൂട്ടിയാലും ആ സാധനം നെയ്യിൻ്റെ ടേസ്റ്റ് ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എത്ര കൂട്ടിയാലും ആ സാധനം 1 കൊല്ലമല്ല 2 കൊല്ലം ഇരുന്നാലും സാധനം കേടുവരില്ല. നെയ്യാണ് അതിന് കൂടുതൽ മുമ്പന്തിയിൽ നിൽക്കുക. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഈ ചക്ക പ്രഥമൻ ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്? ഇനി ഇതിലേക്ക് നമ്മൾ 3 നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. നാളികേരം എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തൻപാലെടുത്തു. ഒന്നാം പാല് ഒരു 1.5 കപ്പ് പാലുണ്ട്. പിന്നെ ഒരു 3 കപ്പ് രണ്ടാം പാലും എടുത്തിട്ടാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ പോണത്. ഈ ചക്ക വരട്ടിയതും 1-ാം പാലും 2-ാം പാലും. ശർക്കര എത്ര ചേർക്കേണ്ടി വരും? ഇനി ശർക്കര നമുക്ക് 3/4 കിലോ ശർക്കരയാണ് ഇപ്പം ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അതിലിപ്പോൾ ഇതിനകത്ത് കുറച്ച് മിക്സ് ചെയ്തു. നമ്മൾ കുറച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ പാനിയാക്കി വെച്ചിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് ചേർക്ക്. നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ച് ഉരുളിയടപ്പത്ത് വെച്ചു. അതിലേക്ക് ചക്ക വരട്ടിയത് ഇടണം. ചുവട് കട്ടിയുള്ള ഒരു പാത്രമാണ് എടുക്കേണ്ടത് അല്ലേ ഉണ്ടാക്കാൻ? ഉരുളിയായ നല്ലത്. ഇത് മിക്സിയിൽ അടിച്ചുകൊണ്ട് ആ ചക്ക വരട്ടിയതിൻ്റെ കല്ലിപ്പൊക്കെ മാറി നല്ല സോഫ്റ്റ്, നല്ല പേസ്റ്റ് പോലെയാവും. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ശർക്കര പാനി ഒഴിക്കുകയാണ്. ഒരു 3 തവി ഒഴിച്ചിട്ടുണ്ട്. കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, മേടിക്കാൻ കിട്ടും. എന്നാലും നമ്മൾ ചെയ്യണ അത്ര സ്വാദ് കിട്ടില്ല. അതിന് നല്ല വിലയും കൊടുക്കേണ്ടി വരും. ചക്ക വരട്ടിയത് ഇപ്പോൾ പ്രഥമന് മാത്രമല്ല, നമുക്ക് അട വേണമെങ്കിൽ ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കും. ശർക്കരയും ചക്കയും കൂടി നല്ലോണം യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക്
പാലൊഴിക്കാം. ഇതിപ്പോൾ ശരിക്കും 3-ാം പാലും കൂടി ഒഴിക്കണം. 3-ാം പാൽ ഒഴിച്ച് വറ്റിയതിൻ്റെ ശേഷമാണ് 2-ാം പാൽ ഒഴിക്കുക. ഇപ്പം നമുക്ക് സമയത്തിൻ്റെ ഒരു കുറവ് കാരണം കൊണ്ട് ഞാനിപ്പോൾ 2-ാം പാലാണ് എടുത്തത്. അത് ഒഴിക്കുകയാണ്. വെന്തിട്ടുണ്ട്, നല്ലോണം കുറുകിയിട്ടുണ്ട്, നല്ല മണക്കുണ്ട്. ഇനി എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? അത് നെയ്യിൽ നാളികേരക്കൊത്ത് വറുത്തിടുകയാണ്. ഇനി നമ്മളിപ്പോൾ 2-ാം പാലിലാണ് ഇത്രയും വേവിച്ചത്. ഇനി 1-ാം പാൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി 1-ാം പാൽ ഒഴിക്കണു, അപ്പം തന്നെ ഈ വറവ് ചേർക്കണു. പായസം റെഡി. ഇതിൽ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. അത് ചൂടായിട്ടുണ്ട്. ഇത് നാളികേരം ചെറുതാക്കി കൊത്താക്കി അരിഞ്ഞ് അത് കരിയാൻ പാടില്ല. ഒരു ബ്രൗൺ കളറിൽ വന്നാൽ അതിലേക്ക് എടുത്ത്. അതിനു മുമ്പ് നമ്മൾ ഇതിനകത്തേക്ക് 1-ാം പാൽ ഒഴിക്കണ്ടേ? ഒഴിക്കണം. ഇപ്പോൾ 2-ാം പാലിലാണ് ഇത് കുറുകിയിട്ടുള്ളത്. 2-ാം പാലിൽ നന്നായിട്ട് കുറുകി നല്ല വെന്ത ചക്കയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഇനി 1-ാം പാൽ ഒഴിച്ച ഉടനെ തന്നെ നമുക്ക് ആ തേങ്ങാക്കൊത്ത് നെയ്യിൽ മൂപ്പിച്ചത് ഇതിനകത്തേക്ക് ചേർക്കാം. 1-ാം പാൽ ചേർക്കുകയാണ്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. ഇനി അത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് കുറുകി സെറ്റാക്കി. നാളികേരം ബ്രൗൺ കളറായി. കശുവണ്ടി വറുത്ത് വെച്ചത് കാരണം കൊണ്ട് അവസാനമാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. ഒന്നാം പാലൊഴിച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാണ്. അതിലേക്ക് നാളികേരക്കൊത്തും അണ്ടിപ്പരിപ്പും വറുത്തത് ഇടുക. നമ്മുടെ ചക്കപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി ചക്ക വരട്ടിയത് കയ്യിലില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട. ചക്ക വരട്ടിയതില്ലാതെ ചക്ക കയ്യിലുണ്ടെങ്കിലും പെട്ടെന്നൊരു പ്രഥമൻ ഉണ്ടാക്കാം. എങ്ങനെയാണ് ചക്ക വരട്ടിയതില്ലാതെ? ചക്ക വരട്ടിയതില്ലെങ്കിലും നമുക്കിപ്പോൾ പഴുത്ത ചക്ക കയ്യിലുണ്ടെങ്കിൽ പഴുത്ത ചക്ക കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വേവിച്ച് മിക്സിയിലിട്ടടിച്ച് ശർക്കരയും ചക്ക വേവിച്ചതും കൂടി മിക്സിയിലിട്ടടിച്ചതും കൂടിയിട്ട് നെയ്യ് ഒഴിച്ച് ഇതിൽ തന്നെ വരട്ടി 2-ാം പാലൊഴിച്ച് ഇതേപോലെ തന്നെ പായസം വയ്ക്കാം. ഇപ്പോൾ കേരളത്തിന് പുറത്തായാലും ഇനി ചക്ക കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് നേന്ത്രപ്പഴം വെച്ചിട്ടോ പൈനാപ്പിൾ വെച്ചിട്ടോ ഒക്കെ ഇതുപോലെ പ്രഥമൻ ഉണ്ടാക്കാം. മറ്റ് പ്രഥമനുകൾ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും? ഒന്നുമില്ല, ഇത് തന്നെ സാധനങ്ങൾക്ക് വ്യത്യാസം വരുന്നല്ലാണ്ട് പായസം ഉണ്ടാക്കണതിന് വ്യത്യാസമൊന്നും വരില്ല. ഇതേ മോഡൽ തന്നെയാണ് ഉണ്ടാക്കാം. വീട്ടിൽ വരട്ടിയ ചക്ക കൊണ്ടുണ്ടാക്കിയ പ്രഥമനാണിത്. ആരോഗ്യകരമായ ഒരു പ്രഥമനാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. ഇങ്ങനെ ചക്ക ഇല്ലെങ്കിൽ പഴം കൊണ്ടോ പൈനാപ്പിൾ കൊണ്ടോ ഇത്തരം ഒരു പ്രഥമൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഓണാശംസകൾ.